ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഡിസംബർ 25 ക്രിസ്മസ് ദിവസവും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ചാനൽ കാണുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. നമ്മുടെ രാജ്യത്ത് ഒമിക്രോൺ കൂടി വരുന്ന ഒരു സാഹചര്യത്തിൽ പല സംസ്ഥാനങ്ങളും ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷങ്ങൾക്കൊക്കെ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ചില സംസ്ഥാനം ഡൽഹി പോലുള്ള സംസ്ഥാനങ്ങൾ ഈ ആഘോഷങ്ങൾ പൂർണ്ണമായിട്ടും നിരോധിച്ചിട്ടുണ്ട്, തടഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മുടെ രാജ്യത്ത് കാര്യങ്ങൾ. ഇന്നലെ പ്രധാനമന്ത്രി യോഗം വിളിച്ചിട്ട് നിർണായകമായിട്ടുള്ള തീരുമാനങ്ങളാണ് സംസ്ഥാനങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ വീഡിയോയിലുണ്ട്. ആദ്യം എല്ലാ ആളുകൾക്കും ക്രിസ്മസ് ആശംസകൾ നേരുന്നു. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ആദ്യം കിസാൻ സമ്മാൻ നിധി വാങ്ങുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പറയുന്നത്. ഇപ്പോൾ ഇ-കെ-വൈ-സി അപ്ഡേറ്റ് ചെയ്യണം എന്ന് എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. 2022 മാർച്ച് 31 മുമ്പ് ചെയ്താൽ മതി. ആ കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. ഇപ്പോൾ ചെയ്യാൻ ശ്രമിക്കുന്ന പല ആളുകൾക്കും OTP വരാത്ത പ്രശ്നവും ഇൻവാലിഡ് OTP എന്നൊക്കെ കാണിക്കുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അത് സെർവർ തകരാറ് മൂലമാണ്. എല്ലാ ആളുകളും ഒരുമിച്ച് ചെയ്യാൻ ശ്രമിക്കുന്നത് കൊണ്ടുള്ള പ്രശ്നമാണ്. പല സമയത്തും ശ്രമിച്ചിട്ടും ശരിയാവാത്ത OTP ലഭിക്കാത്ത ആളുകൾ ശ്രദ്ധിക്കുക. ഇത് 24 മണിക്കൂറും ചെയ്യാവുന്നതാണ്. അർദ്ധരാത്രിയിലോ വെളുപ്പാം കാലത്തൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇത് സക്സസ് ആവുന്നുണ്ട്. കോമൺ സർവീസ് സെൻറ്റർ നടത്തുന്ന എൻ്റെ ഒരു സുഹൃത്താണ് ഈ കാര്യം പരീക്ഷ വിജയിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന് അടുത്ത് വരുന്ന ആളുകളോടെല്ലാം ഈ ഒരു സമയത്ത് നൽകാൻ ചെയ്യാനാണ് ശ്രമിക്കുന്നത്. അദ്ദേഹം അതിരാവിലെയാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് സക്സസ്സായി നടക്കുന്നുണ്ട്. ഇതിൻ്റെ മെയിൻ കാരണം ഇന്ത്യയിലെ കോടിക്കണക്കിന് ആളുകൾ ഒരുമിച്ച് ഈയൊരു സൈറ്റിൽ കയറി ഇത് അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോഴാണ് സെർവർ തകരാറ് മൂലം OTP പല ആളുകൾക്കും ലഭിക്കാത്തത് എന്നുള്ളത് പ്രത്യേകം ഓർമ്മിക്കുന്നു. ഇതേക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള വിവരങ്ങൾ അടങ്ങിയ വീഡിയോ നാളെ പകല് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതിനെക്കുറിച്ച് മാത്രമായിട്ട് നമ്മൾ നിങ്ങളെ അറിയിക്കുന്നതുമാണ്. രാജ്യത്ത് 17 സംസ്ഥാനങ്ങളിലായി 358 പേർക്ക് ഒമിക്രോൺ സ്ഥിരീകരിച്ചു. 114 പേർ രോഗമുക്തി നേടിയതായും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. ഒമിക്രോൺ വ്യാപനം ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട് എന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 0.6% രാജ്യത്തെ കോവിഡ് സ്ഥിരീകരണ കണക്ക്. എന്നാൽ 20 ജില്ലകളിലെ രോഗസ്ഥിതി നിരക്ക് 5%-10% ഇടയിലാണ്. 2 ജില്ലകളിൽ ഇത് 10% മുകളിലാണെന്നും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. കേരളം, മഹാരാഷ്ട്ര, തമിഴ്നാട്, പശ്ചിമബംഗാൾ, കർണാടക, മിസോറാം സംസ്ഥാനങ്ങളിൽ രോഗസ്ഥിരീകരണ നിരക്ക് ഉയരുന്നുണ്ട് എന്നും കേന്ദ്ര ആരോഗ്യ സെക്രട്ടറി രാജേഷ് ഭൂഷൺ അറിയിച്ചു. ഒമിക്രോണിന്റെ പശ്ചാത്തലത്തിൽ ജാഗ്രത തുടരണം, വിട്ടുവീഴ്ചകൾ പാടില്ല. കേരളത്തിലും മിസോറാമിലും കോവിഡ് സ്ഥിരീകരണ കണക്ക് ആശങ്ക ഉണ്ടാക്കുന്നതാണ് എന്നും അദ്ദേഹം പറഞ്ഞു. ഈ 20 ജില്ലകളിൽ 9 ജില്ലകളും കേരളത്തിലാണ്. കേരളത്തിൽ TPR 6.1. കോവിഡ് കേസുകൾ കേരളത്തിൽ കുറയാത്തതിൽ കേന്ദ്രം ആശങ്ക പ്രകടിപ്പിച്ചു. അതേസമയം ഇന്ന് സംസ്ഥാനത്ത് 2514 പേർക്കാണ് കോവിഡ് രോഗം സ്ഥിരീകരിച്ചത്. 3427 പേർ രോഗമുക്തി നേടി. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 55631 സാമ്പിളുകളാണ് പരിശോധിച്ചത്. നിലവിൽ 26605 പേരാണ് ചികിത്സയിൽ ഉള്ളത്. 54 മരണം സ്ഥിരീകരിച്ചതോടുകൂടി 45861 മരണമായി. ഒമിക്രോൺ കേസുകൾ ഉയരുന്ന പശ്ചാത്തലത്തിൽ ഉത്സവ സീസണ് മുന്നോടിയായി പ്രാദേശിക നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നത് പരിഗണിക്കാൻ സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രം നിർദ്ദേശം നൽകി. കോവിഡ് വ്യാപനം കൂടിയ പ്രദേശങ്ങൾ കണ്ടെയ്ൻമെന്റ് ബഫർ സോണുകളായി പ്രഖ്യാപിക്കണമെന്നും ആവശ്യമെങ്കിൽ രാത്രി കർഫ്യൂ ഏർപ്പെടുത്തണമെന്നും കേന്ദ്രം അറിയിച്ചു. പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിന് ശേഷമാണ് ഈ തീരുമാനങ്ങൾ സംസ്ഥാനങ്ങളെ അറിയിച്ചിട്ടുള്ളത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, UP സംസ്ഥാനങ്ങൾ രാത്രി കർഫ്യൂ കൊണ്ടുവന്നിട്ടുണ്ട്. ഡൽഹിയിലും രാത്രി നിയന്ത്രണങ്ങളാണ്. സംസ്ഥാനത്ത് ഒമിക്രോൺ രോഗികളുടെ എണ്ണം കൂടി വരുന്ന സാഹചര്യത്തിൽ ആശുപത്രിയിൽ പോകാതെ ഗുണനിലവാരമുള്ള ആരോഗ്യ സേവനങ്ങൾ ഉറപ്പാക്കുന്ന ഈ സഞ്ജീവനി ശക്തിപ്പെടുത്തിയതായി ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചു. 47 സ്പെഷ്യാലിറ്റി OPകളാണ് ഇപ്പോൾ സഞ്ജീവനിയിൽ ഉള്ളത്. 5000-ലധികം ഡോക്ടർമാരാണ് ഇതിലൂടെ സേവനം നൽകുന്നത്. ഇനി 24 മണിക്കൂറും കോവിഡ് OPയിൽ ഇനി ഒമിക്രോൺ സേവനങ്ങളും ലഭ്യമാകും. സംസ്ഥാനത്തും ഒമിക്രോൺ രോഗികളുടെ എണ്ണം കൂടി വരുന്ന സാഹചര്യത്തിൽ ക്രിസ്മസും പുതുവത്സരവും കരുതലോടെ ആഘോഷിക്കണമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചു. ബൂസ്റ്റർ ഡോസ് വാക്സിൻ ആവശ്യമാണോ എന്ന പഠനം തുടങ്ങിയതായി കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുണ്ട്. കോവിഷീൽഡ്, കോവാക്സിൻ, സ്പുട്നിക് എന്നിവ 2 ഡോസും സ്വീകരിച്ച 3000 പേരിലാണ് ഇപ്പോൾ പരീക്ഷണം തുടങ്ങിയിട്ടുള്ളത്. 40 വയസ്സിന് മുകളിലുള്ളവർ, 40 വയസ്സിന് താഴെയുള്ളവർ എന്നിങ്ങനെ 2 വിഭാഗമായിട്ടാണ്
പരീക്ഷണം നടക്കുന്നത്. ലോകത്ത് ഇതിനകം പല രാജ്യങ്ങളും ബൂസ്റ്റർ ഡോസ് നൽകുന്ന നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇസ്രായേൽ നാലാമത്തെ ഡോസ് വാക്സിനും നൽകാൻ തുടങ്ങിയിട്ടുണ്ട്. അതേസമയം ബൂസ്റ്റർ ഡോസ് നൽകുന്നതിനെ ലോകാരോഗ്യ സംഘടന എതിർക്കുകയാണ്. ഇനി മറ്റ് അറിയിപ്പുകളിലേക്ക് വന്നാൽ, അരിക്കും പച്ചക്കറിക്കും വില കുറയുന്നില്ല. ക്രിസ്മസിന് ആഴ്ചകൾക്ക് മുമ്പ് തുടങ്ങിയ വിലക്കയറ്റം ഇപ്പോഴും തുടരുകയാണ്. മുരിങ്ങയ്ക്കൊക്കെ 1 കിലോയ്ക്ക് 250 രൂപയിലേറെയാണ് വില. പച്ചക്കറിക്ക് പുറമെ സംസ്ഥാനത്ത് അരിയുടെ വില 5 മുതൽ 20 രൂപയോളമാണ് കൂടിയിട്ടുള്ളത്. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. പ്രത്യേകിച്ച് ഗ്രൂപ്പ് അഡ്മിനിമാരൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ആലപ്പുഴയിൽ അടുത്തിലൂടെ ഉണ്ടായ അക്രമ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ സംസ്ഥാന പോലീസ് മേധാവി അനിക്കാന്ത് കൂടുതൽ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. സമൂഹമാധ്യമങ്ങളിലെ ഗ്രൂപ്പുകളിൽ വിദ്വേഷം പരത്തുന്ന തരത്തിലുള്ള പരാമർശങ്ങളോ പോസ്റ്റുകളൊക്കെ പോസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഗ്രൂപ്പ് അഡ്മിനിയെക്കെതിരെ നടപടി ഉണ്ടാകുമെന്നാണ് DGP നിർദ്ദേശത്തിൽ ഉള്ളത്. അപ്പോൾ ഗ്രൂപ്പ് അഡ്മിനിമാർ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഗ്രൂപ്പിലെ ഏതെങ്കിലും ഒരു അംഗം ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്താൽ അതിൻ്റെ ഉത്തരവാദിത്വം നിങ്ങൾക്കും ഉണ്ട് എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നു. നിങ്ങൾക്കെതിരെ നിയമ നടപടി ഉണ്ടാകും. തലസ്ഥാനത്ത് അടിക്കടി ഉണ്ടാകുന്ന ഉണ്ട ആക്രമങ്ങൾക്ക് കൂട്ടിടാൻ പോലീസ് രംഗത്ത് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലായി 1200 റെയ്ഡുകളാണ് നടത്തിയിട്ടുള്ളത്. 220 പിടികിട്ടാ പുള്ളികളും അറസ്റ്റിലായിട്ടുണ്ട്. പ്ലസ് വൺ 3 സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിന് 1 മുതൽ അപേക്ഷകൾ സമർപ്പിക്കാം. ഈ മാസം 29 വരെയാണ് അപേക്ഷകൾ സമർപ്പിക്കാൻ കഴിയുക. ചെന്നൈയിൽ നിന്നും കേരളത്തിലേക്ക് വരുന്ന 3 ട്രെയിനുകൾ റദ്ദാക്കിയിട്ടുണ്ട്. വെള്ളിയാഴ്ച കേരളത്തിലേക്ക് പുറപ്പെടുന്ന മംഗളൂരു എക്സ്പ്രസ്, തിരുവനന്തപുരം എക്സ്പ്രസ്, മംഗളൂരു വെസ്റ്റ് കോസ്റ്റ് എക്സ്പ്രസ് എന്നീ ട്രെയിനുകളാണ് റദ്ദാക്കിയിട്ടുള്ളത്. സർവേ നിയമവ്യവസ്ഥകൾ പാലിക്കാതെ സ്വകാര്യ വ്യക്തിയുടെയും മറ്റു ഭൂമിയിലും കേരയിൽ എന്ന് രേഖപ്പെടുത്തി കോൺക്രീറ്റ് സർവേ കല്ലുകൾ സ്ഥാപിക്കരുത് എന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. വിജ്ഞാപനത്തിന്റെ അടിസ്ഥാനത്തിൽ സർവേ നടപടികൾ തുടരുന്നതിൽ തടസ്സമില്ല. പക്ഷേ ഇത് സ്വകാര്യ ഭൂമിയിൽ സ്ഥാപിക്കരുത് എന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ വ്യക്തമാക്കി. ഇത്രയും അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരേക്കും ബൈ ബൈ.